തിരുപ്പതിക്ക് സമീപം ചിറ്റൂരിലുണ്ടായ ബസ് അപകടത്തിന്റെ വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. ഏഴുപേരാണ് ഈ അപകടത്തിൽ മരിച്ചത്. 45 പേർക്ക് പരിക്കേറ്റു. ആന്ധ്ര സ്വദേശികളാണ് മരിച്ചത്. മനുശങ്കർ വിവരങ്ങളുമായി ചേരുന്നു. മനു, എങ്ങനെയാണ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ചാലി, പുലർച്ചെയോടുകൂടിയാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. തിരുപ്പതിയിൽ നിന്ന് 25 കിലോമീറ്റർ അകലെ ചിറ്റൂരിന് സമീപം ബാക്രപ്പേട്ട് എന്ന സ്ഥലത്ത് വച്ചിട്ടാണ് ബസ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇതൊരു മലയടിവാരത്തുകൂടിയുള്ള റോഡാണ്. ബസ് പുലർച്ചെ വരുന്നതിനിടയിൽ സൈഡിലുള്ള ഈ ലൈൻ ഇടിച്ച് തകർത്ത ശേഷം 50 അടിയോളം താഴ്ചയുള്ള കുഴിയിലേക്ക് ബസ് പതിക്കുകയായിരുന്നു. ഈ ബസ് വീണ ആഘാതത്തിൽ തന്നെ 7 പേർ തൽക്ഷണം തന്നെ മരിച്ചു. പിന്നീട് ഈ ബസ്സിലുണ്ടായിരുന്നവരുടെ കരച്ചിൽ കേട്ടപ്പോഴാണ് ഈ സമീപത്തുണ്ടായിരുന്നവരൊക്കെ ഓടിയെത്തുകയും പിന്നീട് ഫയർഫോഴ്സിനെ അടക്കം വിവരമറിയിക്കുകയും പോലീസും ഫയർഫോഴ്സും അടക്കം എത്തുകയും 50-ലധികം ഫയർ എഞ്ചിനുകളൊക്കെ സ്ഥലത്തെത്തി ഈ രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തത്. 7 പേർ തൽക്ഷണം തന്നെ മരിച്ചു. 52 പേരാണ് ബസ്സിലുണ്ടായിരുന്നത്. ഇതിൽ 45 പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ തന്നെ 6 പേരുടെ നില ഗുരുതരമെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും ജില്ലാ പോലീസ് മേധാവി അടക്കം ചിറ്റൂരിലെയും ഒപ്പം തിരുപ്പതിയിലെയും ആശുപത്രികളിലെത്തി സ്ഥിതി വിലയിരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ 3 ആശുപത്രികളിലായാണ് ഇവരെ മാറ്റിയിട്ടുള്ളത്. ഇവർ കുറച്ചുപേർ ഈ ചിറ്റൂരിൽ തന്നെയുള്ള ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങുന്നവരും കുറച്ചുപേർ ഈ തിരുപ്പതി ദർശനത്തിനായി വരുന്നവരുമായിരുന്നു. ഈ മരിച്ചവർ 7 പേരും ആന്ധ്ര സ്വദേശികൾ തന്നെയാണ്. എന്തായാലും സർക്കാർ ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണം നടത്തുമെന്ന് കൂടി മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി അടക്കം ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ശാലി, ശരി, മനുശങ്കർ.